Hello friends, welcome to VJ Life Diary. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ആണ് കാണാൻ പോണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയോ? പാലക്കാട് എൻ്റെ വീട്ടിൽ. പലരും എൻ്റെ വീട് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു, അമ്മയും അച്ഛയും കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് രണ്ടുപേരെയും കാണിച്ചു തരാം, പ്ലസ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രോഡക്റ്റും കാണിച്ചു തരാം. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു വാട്ടർ ഹീറ്ററാണ്. അതായത് ഒരു പഴയ ഇലക്ട്രിക് വാട്ടർ ഹീറ്ററിനെ റീയൂസ് ചെയ്തുകൊണ്ട് അടുപ്പിൽ വെച്ച് കത്തിച്ച് ടാപ്പിൽ കൂടെ നമ്മൾ ചൂടുവെള്ളം നമ്മളുടെ ബാത്റൂമുകളിൽ എത്തിക്കാൻ, അല്ലെങ്കിൽ ബാത്റൂമുകളിലോ അല്ലെങ്കിൽ എന്താവശ്യങ്ങൾക്കും ചൂടുവെള്ളം എത്തിക്കാനുള്ള ഒരു സിസ്റ്റമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ അച്ഛൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അച്ഛൻ വീഡിയോയിൽ വരുന്ന ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അച്ഛൻ വന്നപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ ചടപടയെന്ന് വീഡിയോ എടുക്കാനുണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആ ഒരു പ്രോഡക്റ്റ് ഇരിക്കുന്ന സ്ഥലത്ത് ഉള്ള വീഡിയോ, അതായത് ആ വിഷ്വൽസ് കുറച്ച് ഡിമ്മാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുകയില്ലാത്ത അടുപ്പിൽ വാട്ടർ ഹീറ്റർ ഉപയോഗിച്ച്, അതായത് പഴയ വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വെള്ളം ചൂടാക്കുന്നത് കാണാം. വീനസ് പറഞ്ഞ കമ്പനിയുടെ വാട്ടർ ഹീറ്ററാണ്, മനസ്സിലായോ? വാട്ടർ ഹീറ്ററാണ്, ഇലക്ട്രിക് വാട്ടർ ഹീറ്ററാണ്. ഇലക്ട്രിക് വാട്ടർ ഹീറ്ററിന് നമ്മൾ അതൊരു മറ്റേ സാധാ എന്താ പറയുക, സാധാ അടുപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒന്നുമില്ല, ഇത് ഹോട്ട് വാട്ടർ പോകുന്നത്, ഇത് കൂൾ വാട്ടർ വരുന്നത്, സാധാ വെള്ളം വരുന്നത് ഇത് വരുന്നു. ഇത് വെള്ളം ഇറങ്ങി കഴിഞ്ഞു വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചൂടാവും. ഇതിൻ്റെ ഇൻസുലേറ്ററാണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധാ ടാങ്ക്, ഒരു മെയിൻ ടാങ്ക് ഉണ്ട്. ഈ മെയിൻ ടാങ്കിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങും, ഇത് ഇറങ്ങും, ഇതേപോലെ വെള്ളം പുറത്ത് പോകും. പുറത്ത് പോയിച്ചാൽ ബാത്റൂമിൽ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ പോവും, ഫസ്റ്റ് ഫ്ലോറിലും പോകും, ഗ്രൗണ്ട് ഫ്ലോറിലും പോകും. രണ്ട് ഫ്ലോറിലേക്ക് വെള്ളം സുഖമായിട്ട് ഇറങ്ങി വരും. അപ്പോൾ സാധാരണ നമ്മൾ അടുപ്പിൽ ചൂടാക്കുന്ന വെള്ളം എടുത്തുകൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ മാറ്റി തരാണ് ഇപ്പൊ ഡാഡി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡാഡി പറഞ്ഞതനുസരിച്ച് ഇത് കോൾഡ് വാട്ടറും ഇത് ഹോട്ട് വാട്ടർ ഔട്ട്ലെറ്റും ആണ്. ഇത് ഇൻലെറ്റും ഇത് ഔട്ട്ലെറ്റും. അപ്പോൾ നോർമലി നമ്മുടെ സെക്കൻഡ് ടാങ്കിലെ വെള്ളമാണ് സാധാരണ അപ്പർ ടാങ്കിൽ ഉണ്ടാവുക. അപ്പർ ടാങ്കിൽ കണക്ട് ചെയ്യുക, ഇന്ന് കണക്ട് ചെയ്യുക, ഔട്ട് ബാത്റൂമിലേക്ക് ഹോട്ട് വാട്ടർ പൈപ്പ് ലൈൻ ഇടുക, ഹോട്ട് വാട്ടറിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. ഹോട്ട് വാട്ടർ കണക്ട് ചെയ്ത് വെച്ചാൽ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറിലും എത്ര മുകളിലേക്കാണോ ഉള്ളത് വെച്ചാൽ അത്രയും ഇതിൽ നിൽക്കും. ഇത് കത്തിക്കുന്നതനുസരിച്ച് ചൂടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. വേറെ പ്രശ്നമൊന്നുമില്ല. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് കരണ്ടും വേണ്ട ഒന്നും വേണ്ട, വീട്ടിലെ വേസ്റ്റോ മറ്റു സാധനങ്ങളൊക്കെ കത്തിച്ച്, എന്ന് വെച്ചാൽ സാധാരണ വലിയ ഫ്ലാറ്റിലോ മറ്റുള്ളവർക്കോ ഒന്നും ഉപയോഗിക്കപ്പെടില്ല. നാട്ടിലെ ജനങ്ങൾക്ക് പറ്റും. ഇഷ്ടംപോലെ വിറകോ മറ്റു സൗകര്യങ്ങളുള്ളവർക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചോളം വിറകും മറ്റു വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് ചൂടായി വരും. കറണ്ടിൻ്റെ ആവശ്യമില്ല, ആവശ്യാനുസരണം. സാധാരണ വീട്ടിൽ വെള്ളം, അതിൽ മെയിൻ കാര്യം ഇതിന്റെ എന്റെ ഇത് ഈ പണി ഉണ്ടാക്കാൻ കാരണം ഇവളാണ്. മമ്മി പറഞ്ഞു അടുപ്പിൽ കത്തിച്ചു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാൻ പാടില്ല. എനിക്ക് അവളുടെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ആലോചിച്ച് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചത്. മമ്മിയുടെ ഐഡിയ ഡാഡി എക്സിക്യൂട്ട് ചെയ്തതാണ് ഈ കണ്ടത്. ആവശ്യം മമ്മി ഇത്രേ പറഞ്ഞുള്ളൂ, എനിക്ക് ഡയറക്റ്റ് അടുപ്പിന്ന് കത്തിച്ചു കഴിഞ്ഞാൽ വെള്ളം നമ്മുടെ ബാത്റൂമിൽ എത്തണം. എനിക്ക് മറ്റേ ചോക്കാനൊന്നും ആവില്ല, എല്ലാ സമയത്തും ആവില്ല എന്ന് പറഞ്ഞു. ശരി, പരിഹാരം ഉണ്ടാക്കാൻ ചെയ്തു. പമ്പ്ലർ വന്നപ്പോൾ ലൈനിട്ട് വെച്ചു. ഇങ്ങനെ സംവിധാനം ആദ്യം ഞാൻ പിന്നെ കുക്കറിൽ സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്ത്. കുക്കറ് വാങ്ങിക്കാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്നതിന്റെ അടിയിൽ ഈ ഒരു സാധനം അപ്പുറത്തെ മുകളിലെ ബാത്റൂമിൽ ഉണ്ടായിരുന്നു. അഴിച്ചു വെച്ചപ്പോൾ ഇത് നോക്കിയപ്പോൾ അഴിച്ചിട്ടപ്പോൾ ഇത് പറ്റുമ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഇത് പഴയ ഇരുമ്പ് വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ കാണും. ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് സുഖമായിട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ ഒരു അടുക്കളയിൽ ഔട്ടർ അടുക്കളയിൽ വെച്ചാൽ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇനി ഇത് വേണമെങ്കിൽ വാഷ് ബേസിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റേ ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്യും, പാത്രം ക്ലീൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാം. എല്ലാത്തിനും സൗകര്യപ്പെടുന്നു. സുഖമായിട്ടുള്ള ഏത് സമയത്തും കറണ്ടില്ലാതെ ഹോട്ട് വാട്ടർ റെഡി. കറണ്ടില്ലാതെ ഇവിടെ ആ മെയിൻ കാര്യം. എന്തല്ല ഒരാവശ്യകത പറഞ്ഞങ്ങനെ കണ്ടുപിടുത്തങ്ങൾ വരികയാണ്. അല്ല
അല്ല കണ്ടുപിടുത്തങ്ങൾ മാത്രമല്ല നമ്മള് ഞാൻ ഈ ലെവലിൽ എത്തിയത് തന്നെ എന്റെ ആ ചിന്തയും കണ്ടുപിടുത്തങ്ങളല്ല, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അത് ശരിയാ, ഞാൻ അന്നേരം കണ്ടപ്പോ ഞെട്ടിപ്പോയി. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരാറില്ലേ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇതാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. അപ്പൊ എന്റെ അച്ഛനെ കണ്ടല്ലോ, അച്ഛൻ മുങ്ങി. ഇനിയിപ്പോ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് ടാറ്റ ബൈ ബൈ പറയാൻ വേണ്ടിട്ട് അമ്മ വന്നിട്ടുണ്ട് അല്ലേ അമ്മ? ബൈ.